മഹാരാജാസിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിനെ കുത്തിയ മുഖ്യപ്രതിയെ തിരിച്ചറിഞ്ഞു. വടുതല സ്വദേശി മുഹമ്മദാണ് അഭിമന്യുവിനെ കുത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രതികൾ കേരളം വിട്ടതായും സൂചനയുണ്ട്. കസ്റ്റഡിയിലുള്ള 3 പേരുടെ അറസ്റ്റ് ഇതിനിടെ രേഖപ്പെടുത്തി. കൊലപാതകത്തിൽ SDPIക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. കൊച്ചിയിൽ നിന്ന് ഡാനി ചേരുന്നു. ഡാനി, പ്രധാന പ്രതി വടുതല സ്വദേശി മുഹമ്മദാണെന്ന് പോലീസ് പറയുന്നു. ഇയാളടക്കം ഇനി എത്ര പേരെ പിടികിട്ടാനുണ്ട്? ഇവർ കേരളം വിട്ടു എന്ന് തന്നെയാണോ ലഭിക്കുന്ന വിവരം? രഞ്ജിത്ത്, നമ്മൾ നേരത്തെ വാർത്ത നൽകിയതുപോലെ ഇതിൽ 10 മുതൽ 15 വരെയുള്ള പ്രതികൾ ഉൾപ്പെടുന്ന ഒരു ആക്രമി സംഘമാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഇതിൽ കൃത്യം നിർവഹിച്ചത്, അതായത് അഭിമന്യുവിനെ പിറകിൽ നിന്ന് ഒരാൾ പിടിച്ചു നിർത്തുകയും അഭിമന്യുവിന്റെ നെഞ്ചത്ത് കടാര കുത്തി ഇറക്കുകയും ചെയ്തത്, കടാര കുത്തി ഇറക്കിയത് മുഹമ്മദാണ്, വടുതല സ്വദേശി മുഹമ്മദാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ മുഹമ്മദ് തന്നെയാണ് ഇതിലെ ഒരു പ്രധാന ആസൂത്രകനെന്ന് തിരിച്ചറിഞ്ഞു. ഇന്നലെ ഇവർ, അതായത് ഈ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരുടെ ഒരു കേന്ദ്രം എന്ന് പോലീസ് വിശേഷിപ്പിക്കുന്നത്, എറണാകുളം നോർത്തിലുള്ള ഒരു കെട്ടിടമാണ്. ഇവിടങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവിടെയും ചില തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രതികളുടെ സംഘത്തിലുണ്ടായിരുന്ന 4 പേർ സമ്മേളിച്ചിരുന്നത്, 4 പേര് സ്ഥിരമായി ഉണ്ടായിരുന്ന സ്ഥലവും ഈ നോർത്തിലെ ഈ വീട് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പ്രതികളെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചപ്പോൾ പലരും തന്നെ സംസ്ഥാനം വിട്ടു കഴിഞ്ഞു എന്നുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും അവരുടെ കുടുംബത്തെയും ഒപ്പം ഇവിടെ നിന്ന് കടന്നു കളഞ്ഞപ്പോൾ കൂട്ടിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി കഴിഞ്ഞു. പോലീസ് 3 സ്ക്വാഡുകളായിട്ട് തിരിഞ്ഞത്, 10 അംഗങ്ങളുള്ള 3 സ്ക്വാഡുകളായിട്ട് തിരിഞ്ഞാണ് പോലീസ് പരിശോധനകൾ നടത്തുന്നത്. ഈ രീതിയിൽ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും വരുന്ന സമയത്തിനുള്ളിൽ തന്നെ ഈ പ്രതികളെ പിടികൂടാൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ട്. അതിർത്തികളിൽ പരിശോധന കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് പുറത്തേക്ക് കൂടി ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് ഇവർ പോയി എന്നതിനെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ വാഹനങ്ങൾ പോലീസ് കണ്ടെടുത്തിരുന്നു. 8 ഇരുചക്രവാഹനങ്ങളും ഒരു കാറിലുമായിട്ടാണ് എത്തിയത്. അപ്പോൾ ഇതിന്റെ എല്ലാം ഉടമസ്ഥരെ സംബന്ധിച്ചിടത്ത് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് കൂടുതൽ പ്രതികളെ കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. അതോടൊപ്പം ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്ന 3 പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇത് സംഭവ ദിവസം നടക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന 3 പേരാണ്. എന്നാൽ ഈ 3 പേരും ആരും തന്നെ അല്ല. അഭിമന്യുവിനെയും അതോടൊപ്പം തന്നെ കുത്തേറ്റ ആശുപത്രിയിൽ കഴിയുന്ന അർജുനെയും കുത്തിയതെന്ന് പോലീസിന് മനസ്സിലായിരുന്നു. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് തന്നെയാണ് മുഹമ്മദാണ് ഇവരെ കുത്തിയത് എന്നത് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. അഭിമന്യുവിനെ കുത്തിയ മുഖ്യപ്രതിയെ തിരിച്ചറിഞ്ഞു. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.